ഹലോ ഗായ്സ്, ഇസ് മീ തൃപ്തി ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് കരുതുന്നു. അപ്പം എല്ലാവർക്കും വെരി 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 ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് കായംകുളം റൂട്ട് വഴിയാണ്. നമ്മൾ ചെട്ടികുളങ്ങര അമ്പലത്തിലേക്ക് പോകുന്നത് രാവിലെ. ഒടുക്കത്തെ മഴയും നല്ല അസൽ തണുപ്പുമാണ്. അയ്യോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തൊരു കുഞ്ഞ് ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുന്ന സമയത്ത് ഓൾ എന്നെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് ലഭിക്കൂ. അപ്പോൾ നമുക്ക് ബാക്കിയൊക്കെ അമ്പലത്തിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ചെട്ടികുളങ്ങര അമ്പലത്തിലെത്തി. നമ്മൾ നേരെ കാണുന്നതാണ് ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രം. ഈ കാണുന്നതാണ് ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ്. നമുക്ക് അമ്പലത്തിലേക്ക് കയറാം. അമ്പലത്തിൽ ഇപ്പോൾ ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ്. ആളും തിരക്ക് ഒന്നുമില്ല, ഭയങ്കര ശാന്തമാണ്. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ തിരുവല്ല കായംകുളം സംസ്ഥാന പാതയോരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഭദ്രകാളി ക്ഷേത്രമാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം കണക്കുകളനുസരിച്ച് ശബരിമല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്നത് ഈ ക്ഷേത്രത്തിൽ നിന്നാണ്. ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ചെട്ടികുളങ്ങര ഭഗവതി കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണെന്നാണ് സങ്കല്പം. പണ്ട് ഈരേഴ, അതായത് തെക്ക് കരയിലെ ചെമ്പോലിൽ വീട്ടിലെ കുടുംബനാഥനും സുഹൃത്തുക്കളും കൊയ്പ്പള്ളി കാരായ്മ ക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ പോയി. അവിടുത്തെ കരപ്രമാണിമാർ അവരെ എന്തോ പറഞ്ഞ് അപമാനിച്ചു. ദുഃഖിതരായ അവർ ചെട്ടികുളങ്ങരയിൽ മടങ്ങിയെത്തി. പുതിയ ക്ഷേത്രം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അവർ തീർത്ഥാടനത്തിനായി പുറപ്പെടുകയും കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രത്തിലെത്തി ഭജനം പാർക്കുകയും ചെയ്തു. 12-ാം ദിവസം കൊടുങ്ങല്ലൂരമ്മ അവർക്ക് സ്വപ്നദർശനം നൽകുകയും ചെട്ടികുളങ്ങരയിൽ തൻ്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് അരുൾ ചെയ്യുകയും ചെയ്തു. ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് തൻ്റെ വാൾ അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഏതാനും നാളുകൾ കഴിഞ്ഞ് തേജോമയായ ഒരു വൃദ്ധ ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന കഴിപ്പുഴ തോടിൻ്റെ കരയിലെത്തുകയും അവിടെ കടത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നയാൾ ആ വൃദ്ധയെ ഇക്കരെ എത്തിക്കുകയും ചെയ്തു. വൃദ്ധയായ ആ സ്ത്രീ ചെട്ടികുളങ്ങരയിലേക്കാണെന്ന് ചോദിച്ചെറിഞ്ഞ കടത്തുകാരൻ നേരമിരുട്ടിയത് കൊണ്ട് ഒറ്റയ്ക്ക് യാത്ര പോകണ്ട എന്നും ഞാൻ കൂടെ വരാമെന്ന് പറയുകയും തോണി കടവത്ത് കെട്ടിയതിനു ശേഷം വള്ളക്കാരനും ആ വൃദ്ധയുടെ കൂടെ ചെട്ടികുളങ്ങരയിലേക്ക് യാത്ര തിരിക്കുകയും യാത്രാമധ്യേ ഇന്ന് പുതുശ്ശേരി അമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തിച്ചേരുകയും ചെയ്തു. ക്ഷീണം മൂലം യാത്ര ഇനി നാളെയാകാമെന്ന് പറഞ്ഞ് അവിടെയുള്ള ഒരു ആഞ്ഞിലിയുടെ ചുവട്ടിൽ വിശ്രമിക്കുകയും തൊട്ടടുത്ത ഇല്ലത്തു നിന്ന് ഭക്ഷണവും മറ്റൊരു ഭവനത്തിൽ നിന്ന് വസ്ത്രവും മറ്റും വാങ്ങി വള്ളക്കാരൻ വൃദ്ധയ്ക്ക് നൽകി. ഭക്ഷണം കഴിച്ച ശേഷം രണ്ടുപേരും അവിടെ കിടന്നുറങ്ങി. രാവിലെ ഉറക്കമുണർന്ന വള്ളക്കാരൻ വൃദ്ധയെ കാണാതെ വിഷമിച്ചു. പലരോടും ഈ വിവരം വള്ളക്കാരൻ പറയുകയുണ്ടായി. അതിനുശേഷം ചെട്ടികുളങ്ങരയിലെ ഒരു ഗൃഹത്തിൽ മേച്ചിൽ ജോലികൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തേജോമയായ ഒരു വൃദ്ധ അവിടെ എത്തുകയും അവിടെ നിന്നും മുതിര പുഴുങ്ങിയതും കഞ്ഞിയും വാങ്ങിക്കുടിക്കുകയും ചെയ്തു. അതിനുശേഷം വൃദ്ധ പൊടുന്നനെ അപ്രത്യക്ഷയായി. ഈ സംഭവത്തെ തുടർന്ന് ജ്യോത്സ്യന്മാരെ വരുത്തി പ്രശ്നം വെപ്പിക്കുകയും ഭദ്രകാളിയുടെ സാന്നിധ്യം പ്രകടമാണെന്ന് തെളിയുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ അവിടെ പരാശക്തിക്ക് ക്ഷേത്രം പണികഴിപ്പിച്ചു. ഈ ക്ഷേത്രമാണ് വിശ്വപ്രസിദ്ധമായ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായ ഉത്സവമാണ് കുംഭഭരണി. കുംഭമാസത്തിലെ ഭരണി ദിവസമാണ് ഉത്സവം. ഭക്തജനങ്ങൾ നടത്തുന്ന കുത്തിയോട്ടമാണ് ഈ ഉത്സവത്തിലെ പ്രധാന വഴിപാട്. ഉത്സവത്തിന് കെട്ടുകാഴ്ചയൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. മനസ്സ് നന്നായിട്ട് ശാന്തമായി. ചെട്ടികുളങ്ങര ആ മണ്ണിൽ നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു പോസിറ്റീവ് ഫീല് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിനി തിരിച്ചു പോവുകയാണ്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു സോ മച്ച്. ടാറ്റാ.